ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ചായയാണ്. ഷുഗറുകാരെ ഉദ്ദേശിച്ചാണ് മെയിനായിട്ട് ഞാൻ ഈ ചായ ഉണ്ടാക്കുന്നത്. അവർക്ക് ഇടയ്ക്കുണ്ടാകുന്ന ക്ഷീണത്തിനും തളർച്ചയ്ക്കൊക്കെ ഈ ചായ വളരെ നല്ല ഹെൽത്തി ആയിട്ട് നിർത്തനായി സഹായിക്കും. അതുപോലെ തന്നെ ഷുഗർ ഉപേക്ഷിക്കാനായിട്ട് താല്പര്യപ്പെടുന്നവർക്കും ഈ ചായ നല്ലതാണ്. ഷുഗർ ഇട്ടില്ലെങ്കിലും നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടൊരു ചായ കുടിക്കാൻ പറ്റും. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് സ്പെഷ്യൽ ചായ ഉണ്ടാക്കാൻ പോവാം. ചായ വെക്കുന്നതിനായിട്ട് നമുക്ക് പാൻ വയ്ക്കാം. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. വെള്ളം കുറേശ്ശേ ഒന്ന് തിളയ്ക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് കരിഞ്ചീരകം 1/2 സ്പൂൺ ഇടണം. മല്ലി 1/2 സ്പൂൺ ഇടണം. ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. പെരിഞ്ചീരകം 1/2 സ്പൂൺ ഇടണം. നല്ല ജീരകം 1/2 സ്പൂൺ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിനി ചായപ്പൊടി ഇട്ട് കൊടുക്കാം. സാധാരണ ചായപ്പൊടിയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് ടീ പൗഡർ വേണമെങ്കിലും ഉപയോഗിക്കാം. നന്നായി തിളച്ച് വരുന്നുണ്ട്. നമുക്കിത് സിമ്മിലിട്ടിട്ട് 5 മിനിറ്റോളം നന്നായി തിളപ്പിച്ചെടുക്കണം. എന്നാലേ ഇതിൻ്റെ അകത്തുള്ള സത്തെല്ലാം ചായയിലോട്ട് ഇറങ്ങുകയുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കണം. 5 മിനിറ്റ് സിമ്മി കിടന്നിട്ടൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. സാധാരണ നമ്മൾ ചായ വെക്കുമ്പോൾ ഇഞ്ചിയും ഇലക്കിയൊക്കെയാണ് ചേർക്കുന്നത്. പക്ഷേ ഈ ചേരുവ ചേർത്ത് നിങ്ങളൊന്ന് ചായ ഉണ്ടാക്കി നോക്കണം. ഡിഫറെൻ്റ് ടേസ്റ്റാണ്. നല്ല ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. നമുക്കിനി ഇത് ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ സ്പെഷ്യലായിട്ടുള്ള കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി പാല് ചേർത്ത് ഇതേ രീതിയിലുള്ള ചായ ഉണ്ടാക്കാം. നേരത്തെ ചേർത്ത് കൊടുത്ത എല്ലാ ചേരുവകളും നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ട് 5 മിനിറ്റോളം നമുക്ക് തിളപ്പിച്ചെടുക്കണം. സത്തല ഇറങ്ങണം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു വെക്കാം. നമ്മൾ മലയാളികൾ രാവിലെയും വൈകുന്നേരവും ചായ കുടിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ പഞ്ചസാര ചേർക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചായ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എല്ലാവർക്കും എൻ്റെ ചായ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ചായ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.